നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേലി അന്താരാഷ്ട്ര വിമാനത്താവളം ബെൻ ഗുരിയോൻ അടച്ചിട്ടു. ഹിസ്ബുല്ല ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. എയർപോർട്ടിന് സമീപത്ത് നിന്ന് സംശയാസ്പദമായ ഒരു വസ്തു കണ്ടെത്തി. ഇതോടെ 30 മിനിറ്റോളം വിമാനത്താവളവും വ്യോമ അതിർത്തിയും അടച്ചിട്ടു. പരിശോധനകൾ നടത്തി അതിനുശേഷമാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം വീണ്ടും തുടങ്ങിയത്. അതേസമയം എയർപോർട്ട് അതോറിറ്റി പിന്നീട് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലായി എന്ന് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം വ്യാപകമാക്കിയതിനു പിന്നാലെ ഇസ്രായേൽ ജാഗ്രത കടുപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലും ലെബനാനിലും വ്യാപക ആക്രമണം ഇസ്രായേൽ തുടരുന്നുണ്ട്. ബെയ്ത്ത് ലാഹിയയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 87. കമാൽ അദ്വാൻ ഇന്തോനേഷ്യൻ ആശുപത്രികളുടെ നേരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണമുണ്ടായി. അതേസമയം കൊല്ലപ്പെട്ട ഹമാസ് തലവൻ എഹിയ സിൻവാറിന്റെ പിൻഗാമിയായി സഹോദരൻ മുഹമ്മദ് സിൻവാർ വൈകാതെ നിയമിതനായേക്കും. എഹിയയുടെ ഒളിത്താവളത്തിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണം ഹമാസിനെ ഹിസ്ബുള്ളയും മാത്രമല്ല ഇറാനെയും സിറിയയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിനിടെ ചുമതലയേൽക്കും മുൻപ് തന്നെ മുഹമ്മദ് സിൻവാറിനെ മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്താൻ ഇസ്രായേൽ നീക്കം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹമാസ് അപ്പാടെ തീർന്നുവെന്നും എല്ലാ മേധാവികളെയും വകവരുത്തിയെന്നും ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴാണ് മുഹമ്മദ് സിൽവാറിനെയും വകവരുത്താനുള്ള വലിയ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ മിസൈൽ ഇസ്രായേൽ നടത്തുന്ന കനത്ത ആക്രമണത്തിൽ മരണം 200 കവിഞ്ഞിരിക്കുന്നു. 500-ലേറെ പേർക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 73 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഒരു വർഷത്തിലേറെയായി നടക്കുന്ന പോരാട്ടത്തിൽ മരണം 43,000 കവിഞ്ഞു. 300-ലേറെ പേർ 6-നില കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 3 ആഴ്ചയായി ഗാസ മുനമ്പിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ പ്രവേശനം ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഉപരോധിച്ചു. ഇതിനെ തുടർന്ന് വടക്കൻ ഗാസയിലെ സ്ഥിതി ഗുരുതരമായി തുടരുന്നു. പ്രദേശത്ത് ഇസ്രായേൽ പൂർണ്ണമായും ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഒരാൾക്കും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ 5,000-ലേറെ പേരാണ് ബന്ദികളെ പോലെ കഴിയുന്നത്. അതേസമയം ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടവും ഇസ്രായേൽ കടുപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ള വിക്ഷേപിച്ച ഡ്രോണുകളിൽ 2 എണ്ണം ഇസ്രായേൽ സൈന്യം പ്രതിരോധിച്ചിരുന്നു. ആക്രമണം നടന്ന സമയം നെതന്യാഹുവും കുടുംബവും ഒളിത്താവളത്തിലായിരുന്നു. ഇതിനു പിന്നാലെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ശക്തമായ മറുപടിയുമായി നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.